അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ദൊടപ്പംകുണ്ട എന്ന് പറഞ്ഞ ഇവിടെ അടുത്തുള്ളൊരു ഒരു മലയാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നത് ഈ ട്രക്കിംഗ് ജീപ്പിലാണ്, 4 ഡ്രൈവിൽ ഓഫ് റൈഡ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഡ്രൈവറുണ്ട്. ಹೆಸರು ದರ್ಶನ್. ದರ್ಶನ್ ಅಂತ. ಓಕೆ, ಅದು ಎಷ್ಟು ದೂರ ಇದೆ ಇಲ್ಲಿಂದ? ಇಲ್ಲಿಂದ ಒಂದು 3 ಕಿಲೋಮೀಟರ್ ಆಗುತ್ತೆ. 3 ಕಿಲೋಮೀಟರ್ ಇದೆ. ಸ್ಟೀಪ್ ಇದೆ, ಚೆನ್ನಾಗಿರ್ತಾರಲ್ಲ ಆಫ್ ರೋಡಿಂಗ್, ಟ್ರೆಕ್ಕಿಂಗ್. ಸನ್ ವ್ಯೂ ಆಗುತ್ತೆ ಅನ್ಸುತ್ತೆ, ಸನ್ರೈಸ್. ಸರಿ ಸರಿ. അപ്പോൾ ഇല്ലിന്നൊരു 3-4 കിലോമീറ്റേഴ്സ് ಇದೆ. അപ്പോൾ ജീപ്പ് റെഡി, 4 വീലറാണ്. ഓക്കെ, നമ്മള് പോയത് കറക്റ്റ് ആക്കുന്നല്ലേ, നമ്മൾ ഓൾമോസ്റ്റ് പാതി റീച്ച് ആയി. പോയി ഫോട്ടോ എടുത്തു. ആ ഒരു ത്രില്ലൊക്കെ അടിച്ചാണ് പോകുന്നത്. ഓഫ് റോഡിങ്ങിൻ്റെ റിയൽ ചലഞ്ചിലൂടെയാണ്. നല്ല ടൈറ്റുള്ള റോഡാണ്. പിടിച്ച് സൈഡിൽ രണ്ടെങ്കിലും കോഫി ഇടകളുണ്ട്. പിടിച്ചിരിക്കാൻ പോകുന്നു. നോക്കാം. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി നടക്കാം. ഓക്കെ, കാറ്റാണ്. അടിപൊളി ഒരു വ്യൂ ആണ്. ഒരു ചിക്മംഗ്ലൂർ ടൗൺ കാണാൻ പറ്റും. ഇവിടെ നിന്ന് ആ ഒരു ഡിസ്റ്റൻസിലായിട്ട് ചിക്മംഗ്ലൂർ ടൗൺ കാണാൻ പറ്റും. ചെറുതായിട്ട് കാണാൻ പറ്റും റോഡ്.
കാറ്റത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു വ്യൂ ആണ്. എക്സ്പീരിയൻസ് എല്ലാം നടന്നിട്ട് നമ്മൾ വീണ്ടും നടക്കാൻ പോവുകയാണ്. അല്ല, തിരിച്ച് താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ജീപ്പ് വെയിറ്റ് ചെയ്യുകയാണ് അതുകൊണ്ട് തിരിച്ച് പോകാനായിട്ട്. ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഇവിടെ ഇറങ്ങുന്നു. ഇവിടുന്ന് തിരിച്ച് പോകാൻ കഴിയത്തില്ല, അത്ര എക്സ്പീരിയൻസ് ആണ്. ഇതൊരു